നിങ്ങൾ ഇതുവരെ കാണാത്ത പബ്ജി സ്കൈ എഫക്ട്സ്. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ന്യൂ വീഡിയോ. ഇന്ന് നമ്മളൊരു പുതിയതായിട്ട് പബ്ജിയിൽ സ്കൈ എഫക്ട്സ് ആണ് പരിചയപ്പെടാൻ ആയിട്ട് പോകുന്നത്. പുതിയ പുതിയ സ്കൈ എഫക്ട്സ് കുറേ വന്നിട്ടുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ സ്കൈ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്തായിരിക്കും ആ പബ്ജി സ്കൈ എഫക്ട്സ് ഒക്കെ. ഇത് മൊത്തം പബ്ജി ഗെയിമിൽ അവർ അപ്ലോഡ് ചെയ്തത് അല്ല, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതെന്ന് വെച്ചാൽ ജസ്റ്റ് ഗ്രീൻ സ്ക്രീനിൻ്റെ കുറച്ച് പരിപാടികളാണ് ഞാനിപ്പോൾ ചെയ്തത്. നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും നമ്മുടെ മിക്ക അനിമേഷൻ മൂവീസിലൊക്കെ ചെയ്യുന്നത് പോലെ, അനിമേഷൻ ചെയ്യുന്ന പോലെ ഗ്രീൻ സ്ക്രീൻ എഫക്ട്സാണ് ഞാൻ ഇതിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ള കൈൻ മാസ്റ്ററിലാണ്. ക്രോമാക്കി എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ഇത്തരത്തിലുള്ള ഈ പബ്ജി എഡിറ്റ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ക അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിലും എന്നാലും ആവശ്യത്തിന് സ്കൈ എഫക്ട്സ് കുറേ മാറ്റിയിട്ടുണ്ട്. ദെൻ ഇത് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് അപ്ലിക്കേഷൻസിൻ്റെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒരു കൈൻ മാസ്റ്റർ വേണം. അത് പ്രോ വേർഷൻ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരം. ഒന്നെങ്കിൽ പെയ്ഡ് ആക്കാം, അല്ലെങ്കിൽ ക്രാക്കഡ് വേർഷൻ നിങ്ങൾക്ക് ക്രോമിയം ഏതെങ്കിലും ബ്രൗസറിലേക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൈൻ മാസ്റ്റർ വേണം. അതുപോലെ തന്നെ യൂട്യൂബിന് ഏതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്യാം. അതായത് നമ്മൾ ഗ്രീൻ സ്ക്രീനായിട്ട് യൂസ് ചെയ്യുന്ന വീഡിയോ, അതായത് ഏതൊരു തണ്ടറിൻ്റെ സ്കൈ അല്ലെങ്കിൽ സണ്ണി സ്കൈ, ഏത് സ്കൈ ആണ് വേണ്ടതെന്ന് വെച്ചാൽ ആ സ്കൈൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ്, ഏതൊക്കെ സ്കൈ വേണമെന്ന് വെച്ചാൽ അത്രയും സ്കൈൻ്റെ വീഡിയോസ് നമുക്ക് ആവശ്യമുണ്ട്. അത് യൂട്യൂബിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള അപ്ലിക്കേഷൻ വീഡിയോ ഡർ ഉണ്ട്. നിങ്ങൾക്ക് അപ്ലിക്കേഷൻ വേണമെങ്കിൽ എൻ്റെ താഴെയുള്ളൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാവുന്നതാണ് വീഡിയോ ഡർ എന്ന് പറയുന്ന ഒരു അപ്ലിക്കേഷൻ. അതുപോലെ തന്നെ പിന്നെ അതിൽ വേണ്ടത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ കൻ മാസ്റ്റർ, അതുപോലെ തന്നെ ഈ കുറച്ച് വീഡിയോസും, അതുപോലെ തന്നെ നമ്മുടെ പബ്ജിയിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ, അത് മാത്രം നമുക്ക് ഇതിൽ ആവശ്യമുള്ളൂ. ബാക്കി മൊത്തം നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു എഫക്ട്സ് ഒക്കെ എങ്ങനെ ആഡ് ചെയ്ത് ഇതൊക്കെ നമുക്ക് ആദ്യം നോക്കാം. സോ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അതിന് മുമ്പ് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യാനെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. സോ ഇതിന് നമുക്ക് മെയിൻലി വേണ്ട അപ്ലിക്കേഷൻ നമ്മൾ കൈൻ മാസ്റ്റർ നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഞാൻ വേറൊരു ലിങ്ക്, ഒരു യൂട്യൂബ് വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനോടെ നിങ്ങൾക്ക് അത് പോയി ക്ലിക്ക് ചെയ്തിട്ട് ആ അപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കൈൻ മാസ്റ്റർ അപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്ലിക്കേഷൻ ഓപ്പൺ ആയി. അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമുക്ക് നേരെ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് നമുക്ക് പുതിയ വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി റേഷ്യോ 16:9 റേഷ്യോ സെലക്ട് ചെയ്യുക. ലാൻഡ്സ്കേപ്പ് മോഡിലാണ് നമ്മൾ വീഡിയോ സെലക്ട് ചെയ്യുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ സ്കൈ എഫക്ട്സ്, പുതിയ പുതിയ സ്കൈ എഫക്ട്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യം മീഡിയ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഡർ എന്ന് പറയുന്ന അപ്ലിക്കേഷനിലാണ് ഞാൻ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഡർ എന്ന അപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. ആ വീഡിയോ ഡർ, ആ ഫോൾഡർ, ഓക്കെ വീഡിയോ ഡർ കണ്ടു. ഈ വീഡിയോ ആണ് സ്കൈ എഫക്ട്സ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ടിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട ഇതാണ് നമ്മുടെ വീഡിയോ. കുറച്ച് ഗ്രീൻ സ്ക്രീൻ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഗ്രീൻ സ്ക്രീൻ ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം തൊട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുക. നേരെ ട്രിം ടു ലെഫ്റ്റ് ഓഫ് പ്ലേ ഹെഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് മൊത്തം കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും. അങ്ങനെ തന്നെ കട്ടിങ്ങും ഒക്കെ ഇങ്ങനെയാണ്. സ്റ്റേ ടു പ്ലേ ഹെഡ് എന്ന് പറയുന്നത് നമുക്ക് എവിടെ വെച്ചാണോ സെൻറ്ററിൽ കട്ട് ചെയ്യേണ്ടത് വെച്ചാൽ ഈ സ്റ്റേ ടു പ്ലേ ഹെഡ് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് ആ സെൻറ്ററിൽ വെച്ച് തന്നെ കട്ട് ആവും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോയിൽ മാത്രം ചെയ്യാനായിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. നേരെ ടിക്ക് കൊടുത്താൽ ഈ വീഡിയോ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് ആവശ്യമുള്ളത് വേറെ വീഡിയോ, അതായത് നമ്മൾ പബ്ജിയിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് നമുക്ക് എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്യേണ്ടത്. സോ ഞാനിപ്പോൾ ലെയർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോ സെലക്ട് ചെയ്തിട്ട് വീഡിയോ എന്ന ഓപ്ഷൻ ഉണ്ടോ, ഇതിനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ് വീഡിയോ സെലക്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇങ്ങനെ ഒരു ഫുൾ റേഷ്യോയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നേരെ എത്തെന്തോ വേണ്ട വെച്ചാൽ ഇതെൻ്റെ ഫുൾ സ്ക്രീനായ കാരണമുണ്ട് ഈ ഒരു റേഷ്യോയിലേക്ക് എടുക്കുന്നുണ്ടാവുക. അത് നമുക്ക് നേരെ നമ്മുടെ വീഡിയോ എക്സ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഈ ബാക്ക് അടിയിലുള്ള ഈ പച്ചയും അതുപോലെ തന്നെ ഈ മുകളിലത്തെ ആഘോഷം നമുക്ക് ക്രോപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ ഒരു ലെവലിലിരിക്കുക. അതിനുശേഷം ഈ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിലത്തെ ഈ വീഡിയോ എടുത്തിട്ട് നേരെ കുറച്ച് ഇറക്കി വയ്ക്കാം. മേഘം ഫില്ല് ചെയ്യുന്ന രീതിയിൽ സ്വല്പം ഒന്ന് ഇറക്കി വയ്ക്കാനായിട്ട് നോക്കാം. ഓക്കെ, അല്ലെങ്കിലും ഈ സ്ക്രീൻ റെക്കോർഡ് കുറച്ചൊന്ന് കയറ്റി വെച്ചാലും മതി. ഓക്കെ, ഫ്രണ്ടിലേക്ക് ഇപ്പോൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടിയിൽ സ്ക്രീൻ ഇത് മാത്രമായിട്ട് മാറി. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഇനി ആ ഗ്രീൻ സ്ക്രീൻ എഫക്റ്റ് ആണ് നമുക്ക് ഇനി സെറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോസ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് നമ്മുടെ വീഡിയോ സെലക്ട് ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് വല്ലതും വീഡിയോയിൽ കട്ട് ചെയ്യാണെന്നുണ്ടെങ്കിൽ ഞാനും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്യാൻ
ട്രിം എടുക്കുക, ഒരു സിസ്റ്റം ടൂൾ എടുക്കുക, ലെഫ്റ്റ് പ്ലേ ഹെഡ് ക്ലിക്ക് ചെയ്യുക, ടിക് കൊടുക്കുക, ഇതിട്ട് നേരെ ഇവിടെ കൊണ്ട് ഡ്രാഗ് ചെയ്തിടാം. ഇനി ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ക്രോമാക്കി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ഈ ക്രോമാക്കി ഓപ്ഷൻ ഇനേബിൾ ചെയ്തിടാം. ഓക്കെ, ഇനേബിൾ ചെയ്തിട്ടു. ഇനേബിൾ ചെയ്തിട്ട് നമുക്ക് ഇതിൽ കളർ സെലക്ട് ചെയ്യാൻ സാധിക്കും. കീ കളർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ കീ കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏത് കളറാണോ ഗ്രീൻ സ്ക്രീനിലോട്ട് മാറ്റേണ്ടത് വെച്ചാൽ ആ കളർ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ബ്ലൂ കളർ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ബ്ലൂ കളർ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു. ഓക്കെ, ഇപ്പൊ ചെറുതായിട്ട് ആകാശം മാറി നിങ്ങൾ കാണാൻ സാധിക്കും. കണ്ടോ, ഇത് ചെറുതായിട്ട് വന്നിട്ടുള്ളു ഗ്രീൻ, ഈ ആകാശം അത്രയ്ക്ക് ഡാർക്കായി വന്നിട്ടില്ല, ചെറുതായിട്ട് വന്നിട്ടുള്ളു. അപ്പൊ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഡീറ്റെയിൽ കർവ് ഉണ്ടാവും. ഈ കർവ് നിങ്ങൾക്ക് മാറ്റിയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഏത് ലെവലാണ് വേണ്ടതെന്ന് വെച്ചാല് ഇപ്പൊ അധികം വേണ്ട, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഈ ലെവലൊക്കെ ഇട്ടിടാം. അല്ലെങ്കിൽ ഇതും ഡീറ്റെയിൽ ഇതാവുമ്പോൾ കൂടുതലായിട്ട് ഓവറായിട്ട് വരും. അപ്പോൾ ഇതൊരു ആവറേജ് രീതിയിൽ വെച്ചിട്ട് ബാക്കി എല്ലാതും ഇങ്ങനെ നമുക്ക് കർവ് ഓപ്ഷനിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ക്ലിക്ക് ടിക് ഓപ്ഷൻ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്രോമാക്കി എടുക്കാം. ക്രോമാക്കി ഓപ്ഷൻ നമുക്ക് എടുക്കാം. ക്രോമാക്കി ഓപ്ഷൻ എടുത്തിട്ട് ഇതിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇത് ഏത് ലെവലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എന്തോരം വന്നിട്ടുണ്ട് നോക്കാനായിട്ട് ഷോ മാസ്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്തോരം വന്നിട്ടുണ്ട് ഈ ഓപ്ഷൻ, എന്തോരം വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഡിസേബിൾ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഫുള്ളായിട്ട് വരാനും പാടില്ല, എന്നാൽ കുറച്ചും വരണം. ആ ഒരു രീതിയിലായിട്ട് വേണം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട്. അത്ര ഡീറ്റെയിൽ ആയിട്ട് കിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒരു ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇടാനായിട്ടുള്ള ഇത്രയ്ക്കൊക്കെ ഈ ലെവലൊക്കെ ധാരാളമാണ്. ഓക്കെ, ഇപ്പോൾ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. കാണാം, ഒരു ഈ ഒരു എഫക്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് എഫക്റ്റിലും വന്നിട്ടുണ്ട്. തണ്ടറൊക്കെ വരുമ്പോക്കാനായിട്ടുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ എല്ലാതും സെറ്റായിട്ടുണ്ട്. ക്ലൗഡി സ്കൈ സെറ്റാണ്. ഇവിടെ തണ്ടറൊക്കെ നോക്കാം, ജസ്റ്റ് ഒന്ന് ടിക് കൊടുത്തിട്ട് ഈ തണ്ടറ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, ഇടിവിട്ട് ഒക്കെ ഇവര് കറക്റ്റായിട്ട്. ഇടിവെട്ടും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഇപ്പൊ ഇതിൽ വരുന്നില്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെന്നുമായിട്ട് ആ ക്രോമാക്കി ഓപ്ഷൻ എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, ഇതിൽ പക്കയായിട്ട് ഇടിവിട്ട് വരുന്നുണ്ട്. അത് ഒന്നാമത്തേലും മാത്രം ചെറിയ പ്രോബ്ലം ഉള്ളതുള്ളൂ, അത് കുറച്ച് കട്ടിയുറവ് കാരണമാണ്. ഓക്കെ, ഇടിവിട്ടൊക്കെ പക്കയായിട്ട് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഇത്രത്തോളം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സിമ്പിൾ പരിപാടിയാണ്, നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ, എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, നിങ്ങൾക്ക് വല്ല ലോഗോ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെയർ ഓപ്ഷൻ വീണ്ടും ക്ലിക്ക് ചെയ്യാം. മീഡിയ സെലക്ട് ചെയ്യുക, നമ്മുടെ യൂട്യൂബിൻ്റെ ലോഗോ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. ടിക്ക് കൊടുക്കുക. ഏത് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇടാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഒരു വളരെ ചെറുതാക്കിയിട്ട് നമ്മുടെ ഇവിടെ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് അതിൽ ആൽഫ ഓപ്പോസിറ്റീവ് ഓപ്ഷൻ ഉണ്ടാവും. ഇത് കുറച്ച് കുറച്ചിടാം, ഒരു 60% 57% ഒക്കെ ഇടും. നേരത്തെ കൊടുക്കുക. നമുക്ക് വീഡിയോ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഷെയർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഇനി ഫുൾ എച്ച് ഡിയിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഫുൾ എച്ച് ഡി ഇരുന്നോട്ടെ, നമുക്ക് ഇത് 30 ലൈനിടെ ശ്രമിക്കാം. എച്ച് ഡി നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഫുൾ എച്ച് ഡിയിൽ ഇട്ടാൽ മതി, എനിക്ക് ഏറ്റവും നല്ലത്. 200 MB എടുക്കുന്നത്. നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു SD ഇതിലൊക്കെ ഇട്ടാൽ മതി. ഞാനിപ്പോൾ തൽക്കാലം ഫുൾ എച്ച് ഡി ഇട്ടെ. സോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പബ്ജിയിൽ സ്കൈ എഫക്ട്സ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നായിരുന്നു ഇന്നത്തെ ടോപ്പിക് ഉണ്ടായിരുന്നത്. സോ ഇതുപോലുള്ള സൂപ്പർ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണം നമുക്ക് പാക്കലാം. We'll be right back.